RCM ബിസിനസിൻ്റെ വർക്കുമായി തലശ്ശേരിയിലേക്ക് പോകുമ്പോഴാണ് അവിചാരിതമായി 19-ാം നൂറ്റാണ്ട് എന്ന ചരിത്ര സിനിമയിലെ നായക കഥാപാത്രമായ കേരള ചരിത്രത്തിൽ അധികമാരും ചർച്ച ചെയ്തിട്ടില്ലാത്ത വീരപുരുഷനായ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ കഥാപാത്രത്തെ അതിഗംഭീരമായി അവതരിപ്പിച്ച സിജു വിൽസനെയും മറ്റ് അഭിനേതാക്കളായ ടിനി ടോം, കയാതു എന്നിവരെയും ആദ്യമായി നേരിട്ട് കാണാൻ അവസരം കിട്ടിയതിൽ ഞാൻ വളരെയേറെ സന്തുഷ്ടനാണ്. 19-ാം നൂറ്റാണ്ട് എന്ന ഈ ചരിത്ര സിനിമ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.